നമസ്കാരം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ചീര ഉപയോഗിച്ചുള്ള ഒരു വെജിറ്റബിൾ കട്ട്ലറ്റ് ആണ്. എണ്ണയിലൊക്കെ വറുത്തെടുക്കുന്നതുകൊണ്ട് ഇത് കംപ്ലീറ്റ് ആയിട്ട് ഹെൽത്തി ആണെന്ന് പറയുന്നില്ല, എങ്കിലും കടയിൽ നിന്നൊക്കെ വാങ്ങുന്നതിലും നല്ലതാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മാക്സിമം വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ റെസിപ്പിയിലേക്ക് പോകാം. ആദ്യം ഒരു പാൻ വെച്ചതിന് ശേഷം അതിലേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ എണ്ണ ഒന്ന് ചൂടായതിനു ശേഷം നമുക്ക് ഇതിലേക്ക് അല്പം ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഒന്ന് ചെറുതായിട്ട് വേണം അരിഞ്ഞെടുക്കാൻ. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഞാൻ കറിവേപ്പില ചെറുതായിട്ടൊന്ന് മുറിച്ചതിന് ശേഷമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു പച്ചമുളകേ എടുത്തിട്ടുള്ളൂ. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അടുത്തായിട്ട് സവാള ചേർത്ത് കൊടുക്കാം. സവാളയും ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് വേണം എടുക്കാൻ. ഇനി ഈ സവാള ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ അതൊന്ന് പെട്ടെന്നൊന്ന് വഴന്നു വരും. ഇപ്പോൾ വഴന്നു വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ആദ്യം ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മതി. പിന്നെ ഒരു 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, അതേപോലെ തന്നെ 1/2 ടീസ്പൂൺ ഗരം മസാല, പിന്നെ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇതെല്ലാം ചേർത്തിട്ട് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അടുത്തായിട്ട് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ചീരയാണ്. ഞാനിവിടെ ചുമന്ന ചീരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പച്ചച്ചീര ഉണ്ടെങ്കിൽ അതായാലും കുഴപ്പമില്ല. എന്നിട്ട് നന്നായിട്ടൊന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് ഞാനൊരു 2 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാൻ പോകണം. അതിൻ്റെ ചെറിയ തണ്ട് പോളിലൊക്കെ വീണതുകൊണ്ട് അതൊന്ന് വേവാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിൻ്റെ അടപ്പ് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഉരുളക്കിഴങ്ങ് പൊടിച്ചതാണ്. ഞാനിവിടെ ചെറിയ 2 ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്നുകൂടെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയം തന്നെ നമുക്ക് ഉപ്പ് കൂടെ നോക്കാവുന്നതാണ്. ഉപ്പില്ലെങ്കിൽ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. ഞാൻ ആദ്യം ചേർത്ത് കൊടുത്ത ഉപ്പൊക്കെ പാകത്തിനായിരുന്നു. ഇപ്പോൾ കട്ട്ലറ്റ് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള മിക്സ് തയ്യാറായിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തണുക്കാനായിട്ട് വെക്കാം. തണുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പാനിൽ നിന്ന് വേറെ പാത്രത്തിലേക്ക് മാറ്റിയായിരുന്നു. ഇനി നമുക്കിത് ഒന്ന് ഉരുട്ടിയിട്ട് ഏതെങ്കിലും നമുക്ക് ഇഷ്ടമുള്ളൊരു ഷേപ്പാക്കി മാറ്റാവുന്നതാണ്. ഇപ്പം ഞാൻ ഈ ഒരു ഷേപ്പിലാണിത് തയ്യാറാക്കിയെടുക്കുന്നത്. ഇതേപോലെ നമുക്കെല്ലാം ചെയ്തെടുക്കാം. ഇപ്പോൾ തയ്യാറാക്കി വെച്ചിരുന്ന മിക്സ് എല്ലാം ഞാൻ ഈ ഒരു ഷേപ്പിലാക്കി ഉരുട്ടിയെടുത്തിട്ടുണ്ട്. കട്ട്ലറ്റ് ഉണ്ടാക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഇതൊന്ന് ബ്രെഡ് ക്രംസിൽ മുക്കി എടുക്കേണ്ടതുണ്ട്. ഈ ബ്രെഡ് ക്രംസിൽ മുക്കുന്നതിന് മുമ്പായിട്ട് എല്ലാവരും ഒന്നുകിൽ മുട്ടയുടെ വെള്ള അല്ലെങ്കിൽ ഇതേപോലെ മൈദ പേസ്റ്റ് പോലെ ആക്കിയിട്ട് അതിൽ മുക്കിയതിന് ശേഷമാണ് ബ്രെഡിൻ്റെ പൊടിയിൽ മുക്കിയെടുക്കുന്നത്. ഞാനിവിടെ മൈദയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മളപ്പോൾ ഇതേപോലെ ഓരോന്നെടുത്തിട്ട് ഇതേപോലെ ഇതിൽ നിന്ന് മുക്കിയെടുത്തതിന് ശേഷം
ബ്രെഡിൻ്റെ പൊടിയിൽ ഇട്ട് കൊടുക്കാം. ഇതേപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം ചെയ്തെടുക്കാം. ഇതിപ്പോൾ എല്ലാം ഞാൻ ആ റൊട്ടിയുടെ പൊടിയിൽ മുക്കി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ ഒരു ദിവസം തന്നെ തയ്യാറാക്കി എടുക്കുന്നില്ലെങ്കിൽ ആവശ്യമുള്ളതെടുത്തിട്ട് ബാക്കി ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ ഇട്ട് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം അടുത്ത ദിവസം ഉപയോഗിക്കാവുന്നതാണ്. ഒരു പാൻ വെച്ചതിന് ശേഷം ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ഇത് മുങ്ങുന്ന പോലെ എണ്ണ ഒഴിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഇതിനകത്തുള്ള എല്ലാം തന്നെ നന്നായിട്ട് വെന്തിട്ടുള്ളതാണ്. ഈ ബ്രെഡ് ചേർത്തുകൊണ്ട് ആ രണ്ട് സൈഡും ഒന്ന് കിട്ടിയാൽ മാത്രം മതി. പാനിൻ്റെ വലിപ്പം അനുസരിച്ച് എത്ര വേണേലും വെച്ച് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതേപോലെ ഒരു ബ്രൗൺ കളർ ആവുന്നിടം വരെ വേണം മൂപ്പിച്ചെടുക്കാൻ. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതേപോലെ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചീര കട്ട്ലറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതേപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.